കേരള സംഗീത നാടക അക്കാദമി സംസ്ഥാന പ്രൊഫഷണൽ നാടക അവാർഡ് സമർപ്പണം നടന്നു. കഴിഞ്ഞ ദിവസം ആറ്റിങ്ങൽ നഗരസഭാ കാര്യാലയങ്കണത്തിലെ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. പുരസ്കാര സമർപ്പണവും ജില്ലാ കേന്ദ്ര കലാസമിതി സംസ്ഥാനതല ഉദ്ഘാടനവും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. മലയാളിയുടെ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ജനസമൂഹങ്ങളിൽ മനുഷ്യർ തമ്മിൽ ഇഴയടുപ്പമുള്ള ബന്ധമുണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന നിലയിൽ വളരെ ജൈവികമായിട്ടുള്ള കലാനുഭവങ്ങൾ സമ്മാനിച്ചുകൊണ്ടാണ് നാടകങ്ങൾ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. മാനവ ചരിത്രം രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ വലിയ പങ്കുവഹിച്ച ഒരു കലാരൂപം. കേരളത്തിൻ്റെ തന്നെ ഇന്നലെകളിൽ KPSC പോലുള്ള പ്രസ്ഥാനങ്ങൾ ഈ സമൂഹത്തിൻ്റെ വർഗ സമവാക്യങ്ങൾ മാറ്റിയെഴുതുന്നതിന് ഏതെല്ലാം വിധത്തിൽ സംഭാവന ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് അറിയാം. ധാരാളം പേർ പ്രായത്തിൻ്റെയോ മറ്റേതെങ്കിലും വിധത്തിലുള്ള വിഭാഗീയതകളുടെയോ ഒരു തരത്തിലുള്ള അപഹാരവുമില്ലാതെ ഒന്നിച്ചിരുന്ന് ആസ്വദിച്ച നിരവധി നാടകങ്ങളുടെ അനുഭവങ്ങളാണ് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഈ സന്ദർഭത്തിൽ ഇരമ്പിക്കയറി വരുന്നുണ്ടാവുക. ഓ മാധവൻ്റെ കാളിദാസ കലാകേന്ദ്രം, കലാനിലയം കൃഷ്ണനായരുടെ കലാനിലയം, തിയേറ്റേഴ്സ്, ഒരുപാട് പ്രൊഫഷണൽ നാടകങ്ങൾ മനുഷ്യ ജീവിതത്തിൻ്റെ വിവിധങ്ങളായിട്ടുള്ള അനുഭവ തലങ്ങൾ കൃത്യമായ നിലയിൽ സംവേദനം ചെയ്തുകൊണ്ട് നിരവധി വേദികളിൽ അവതരിപ്പിക്കപ്പെട്ട ധന്യമായ ഒരു ചരിത്രമാണ് കേരളത്തിൻ്റെ കലാമേഖലയ്ക്കുള്ളത്. ഞാൻ കൂടുതൽ ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല. മറ്റുള്ളവരുടെ അകം കാണാനുള്ള കഴിവുള്ളവർക്ക് മാത്രമാണ് നാടകരംഗത്ത് പ്രവർത്തിക്കാൻ കഴിയുക. മറ്റുള്ളവരുടെ വികാര വിചാരങ്ങളിലൂടെ സഞ്ചരിക്കാൻ കഴിവുള്ള സഹജാവബോധമുള്ളവർക്ക് മാത്രമാണ് മികച്ച നാടകകാരനായി നിൽക്കാൻ സാധിക്കുക. അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രസക്തി. കൂട്ടായി ചെയ്യുന്ന ആ യത്നം വിജയിക്കണമെന്നുണ്ടെങ്കിൽ എത്രയധികം വിയർപ്പ് ചിന്തണം എന്ന് നന്നായി അറിയുന്ന ഒരാളാണ് ഞാൻ എന്നുള്ള നിലയിൽ ഇവിടെ സമ്മാനം ഏറ്റുവാങ്ങുന്ന പുരസ്കാര ജേതാക്കളായ എല്ലാ നാടക പ്രവർത്തകരോടുമുള്ള എൻ്റെ സ്നേഹാദരങ്ങൾ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ ഈ സന്ദർഭത്തിൽ പ്രകടിപ്പിക്കുകയാണ്. നാടക പ്രവർത്തകർക്ക് ഭദ്രമായ നിലയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടുന്ന എല്ലാവിധ പിന്തുണയും നൽകാൻ സർക്കാരും സമൂഹവും പ്രതിജ്ഞാബദ്ധമാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി അടിവരയിട്ട് സൂചിപ്പിക്കാനും ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി അധ്യക്ഷനായിരുന്നു. ആറ്റിങ്ങലമിലെ OS അംബിക, കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി, നഗരസഭ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി, സംഗീത നാടക അക്കാദമി വൈസ് ചെയർപേഴ്സൺ പുഷ്പവതി പി ആർ തുടങ്ങിയവർ പങ്കെടുത്തു. മികച്ച നാടകം മണികർണിക, മികച്ച രണ്ടാമത്തെ നാടകം പറന്നുയരാനൊരു ചിറക്, മികച്ച സംവിധായകൻ രാജേഷ് ഇരുളം, മികച്ച രണ്ടാമത്തെ സംവിധായകൻ രാജീവൻ മമ്മിളി, മികച്ച നാടകകൃത്ത് KC ജോർജ് കട്ടപ്പന, മികച്ച രണ്ടാമത്തെ നാടകകൃത്ത് VP ഹേമന്ത് കുമാർ, മികച്ച നടൻ ഗിരീഷ് രവി, മികച്ച രണ്ടാമത്തെ നടൻ നെയ്യാറ്റിൻകര സനൽ, മികച്ച നടി മീനാക്ഷി ആദിത്യ, മികച്ച രണ്ടാമത്തെ നടി ഗ്രീഷ്മ ഉദയ്, മികച്ച ഗായകൻ KK നിഷാദ്, മികച്ച ഗായിക ഡോക്ടർ ശ്യാമ KR തുടങ്ങിയവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. HP ന്യൂസ് 24/7. ആറ്റിങ്ങലിൽ ആദ്യമായി സിറയുടെ സ്റ്റൈലിയർ ഷോറൂം സരൂർ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വിഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. ₹2000 മുതൽ ₹2.5 ലക്ഷം വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സിറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. മൊബൈൽ 9447020511. ഇമെയിൽ sarusanitary@gmail.com. sarusanitary@gmail.com.